സാവധാനിയമ്പി അവരുടെ പ്രസംഗം സസൂക്ഷ്മം ശ്രദ്ധിച്ചു. എന്നെ വളരെ ഭംഗിയായി വ്യാഖ്യാനിച്ച് നിങ്ങൾക്ക് തന്നു അദ്ദേഹം. എനിക്കൊരുപാട് സന്തോഷം, എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ പ്രത്യേകമായിട്ട് അങ്ങോട്ട് ഞാൻ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരുപാട് അതിൻ്റെ സന്തോഷം ഹൃദയം നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. വാക്കുകൾക്ക് അതീതമായി ഞാൻ നന്ദി പറയുന്നു. ഇന്ന് മാത്രമേ എനിക്ക് പറയാനൊക്കുന്നുള്ളൂ. കാരണം നമ്മളൊരു വാക്ക് പറയുമ്പോൾ അതിന് ശരിയായ വിസ്തീർണം കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടാകുന്ന ചില അപകടങ്ങളുണ്ട്. സത്യത്തിൽ അങ്ങനെ രക്ഷിച്ചു എന്ന് വേണമെങ്കിൽ എനിക്ക് നല്ലതുപോലെ സന്തോഷം അത് ഞാൻ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. ഗീവർഗീസ് സഹതായെ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ മുഖം നോക്കി നിങ്ങൾ ആ ചിത്രം കണ്ടു കാണുമല്ലോ. നല്ല വെളുത്ത സുന്ദര തുടുത്ത ഒരു മുഖമാണ്. മുകളിലൊരു കിരീടമൊക്കെ വെച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. നല്ലൊരു കിരീടമൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ ഈ സമദാനി മാഷിനെയൊക്കെ കണ്ടാൽ എങ്ങനെ ഇരിക്കുന്നു? ഏകദേശം അതുപോലെയുണ്ട്. നല്ല സുന്ദരമായ മുഖമായിട്ടാണ് നാം കാണുന്നത്. ഒരു യുവാവാണ്, വലിയ പ്രായമൊന്നും ആയിട്ടില്ല. വലിയ പ്രായമാകാത്ത നല്ല യുവാവായ ഒരാളാണ് അദ്ദേഹം. ഇരിക്കുന്നത് ഒരു കുതിരപ്പുറത്താണ്. നമ്മൾ കാണുന്ന ചിത്രം അതാണല്ലോ. ഒരു കുതിരപ്പുറത്തിരിക്കുന്നു, കയ്യിലൊരു കുന്തമുണ്ട്. ആ കുന്തം കൊണ്ട് ഒരു വ്യാളിയുടെ വായിക്കകത്തേക്ക് കുത്തി അതിനെ കൊല്ലുന്നു. ഓർത്തഡോക്സ് ക്രൈസ്തവ യുവന പ്രസ്ഥാന അംഗങ്ങളോട് പറയാനായിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഗീവർഗീസ് സഹതായെപ്പോലെ നിങ്ങൾ സുന്ദരന്മാരും സുന്ദരിമാരും ആകണം. യുവത്വത്തിൻ്റെ സൗന്ദര്യത്തെ കൃത്യമായി സഭാമക്കൾ എന്ന നിലയ്ക്ക് കാത്തു സൂക്ഷിക്കണം. കേരളത്തിൻ്റെ മണിമുത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും പ്രിയങ്കരനായ ഡോക്ടർ എം ബി അബ്ദുൾ സമദ് സമദാനി എം ബി അവർ വളരെ മനോഹരമായ വാക്കുകൾ സമദാനി സാഹിബിൽ നിന്നും നമ്മൾ ശ്രവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എത്തുവാൻ കഴിഞ്ഞതിലുള്ള എൻ്റെ സ്നേഹാദരങ്ങൾ ആദ്യമായി ഞാൻ പങ്കുവെക്കുകയാണ്. അതുമാത്രമല്ല, ഈ ആസുരമായ കോവിഡ് കാലത്ത് രണ്ടു വർഷം നേരിട്ട് കാണുവാൻ കഴിയാത്ത രണ്ട് വ്യക്തികൾ, അദ്ദേഹത്തെപ്പോലെ ഒരാളെ എൻ്റെ ഒരു ആത്മസുഹൃത്ത് എന്ന് പറയുവാൻ എനിക്ക് സാധിക്കുകയില്ല. എനിക്ക് ഗുരുതുല്യനായ ഒരു വ്യക്തിയാണ് എപ്പോഴും സമദാനി സാഹിബ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വീണ്ടും ഉണ്ടായത് ഏറെ കൃതാർത്ഥതയോടുകൂടി ഞാൻ കാണുന്നു. ഈ പള്ളി അങ്കണത്തിൽ വെച്ചാണ് അത് നടന്നത് എന്ന് കാണുന്നതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. ഞാൻ എല്ലാവരോടുമുള്ള എൻ്റെ ആദരം അറിയിച്ചു കൊള്ളട്ടെ, എൻ്റെ സ്നേഹം പകർന്നു കൊള്ളട്ടെ. വളരെ നല്ല ഒരു സമ്മേളനത്തിൽ ഇന്നത്തെ ദിവസം അഭിവന്യ മെത്രോപോലീത്ത അവർകളുടെ നേതൃത്വത്തിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത ഈ സമ്മേളനത്തിൽ, അതും എൻ്റെ ചിരകാല സുഹൃത്ത് സ്വാമിജിയോടൊപ്പം, ഗുരുരത്ന സ്വാമിജിയോടൊപ്പം ഇവിടെ വന്നിരിക്കുമ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ദിവസം എത്രമേൽ ധന്യമാണ് എന്നെനിക്ക് വാക്കുകളെ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. മഹത്തായ മലങ്കര ഓർത്തഡോക്സ് സഭയുമായും വളരെ ആത്മബന്ധം എനിക്കുള്ളത് എപ്പോഴും ഓർക്കുന്നൊരാളാണ് ഞാൻ. ഈ മഹാസഭയോടുള്ള എൻ്റെ ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. സമാദരണീയനായ കാത്തോലിക്ക ദ്വിതീയൻ ബാവാ തിരുമേനി മുതൽ തുടങ്ങിയതാണ് ആ ബന്ധം. അദ്ദേഹത്തോടൊപ്പം വളരെ അടുത്ത് ബന്ധപ്പെടാൻ എനിക്ക് അവസരമുണ്ടായി. അദ്ദേഹത്തോടൊപ്പം വിദേശത്ത് പോലും സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ സാധിച്ചു. രാവുകളും പകലുകളും ഒന്നിച്ചൊരു ഹോട്ടലിൽ താമസിച്ച് വേണ്ടുവോളം പരസ്പരം സംവദിക്കാനും സ്നേഹം അനുഭവിക്കാനും അവസരമുണ്ടായി. അതിനുശേഷം എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നത് ഈ സഭയുടെ അധിപനായിരുന്ന മഹാനായ കാത്തോലിക്ക ബാവാ തിരുമേനി പൗലോസ് ദ്വിതീയൻ അവരുമായിട്ടുള്ള ബന്ധമാണ്. അടുത്ത കാലത്താണ് അവർ നിര്യാണം പ്രാപിക്കുകയുണ്ടായത്. എനിക്കവരുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ നിരവധി ഓർമ്മചിത്രങ്ങൾ, ഇതൊന്നും മനസ്സിൽ നിന്ന് മായുന്ന കാര്യങ്ങളല്ല. ഓർമ്മകൾ നമ്മുടെ മൂലധനങ്ങളാണ്. മുന്നോട്ട് പോകാൻ നമ്മെ സജ്ജരാക്കുന്ന, നമ്മെ പ്രാപ്തരാക്കുന്ന, ശക്തരാക്കുന്ന ചില വാല്യൂസുണ്ട്, ചില മൂല്യങ്ങളുണ്ട്. അതിൽ പെട്ടതാണ് ഇങ്ങനെയുള്ള വലിയ ബന്ധങ്ങൾ എന്നാണ് എൻ്റെ വിശ്വാസം. ആ സൗമ്യ സാന്നിധ്യത്തിൻ്റെ മാധുര്യം ഞാൻ വേണ്ടുവോളം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. സമ്മേളനങ്ങളിൽ
എളിയ ഭക്ഷണ വേളകളിൽ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ എനിക്കാകെ ഇങ്ങോട്ട് വരുമ്പോഴുള്ളൊരു കൃതാർത്ഥത, അവസാനം രോഗമായി കിടക്കുമ്പോൾ പോലും അദ്ദേഹത്തെ ആശുപത്രിയിൽ ചെന്ന് സന്ദർശിക്കാൻ എനിക്ക് അവസരമുണ്ടായി എന്നുള്ളതാണ്. അത് ഞാൻ എന്നെപ്പറ്റി തന്നെ എനിക്ക് അഭിമാനം ജനിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്കവിടെ എത്താൻ സാധിച്ചു. ആശുപത്രി മുറിയിലും ഞങ്ങൾ അന്നിരുന്ന് കുറേ സംസാരിച്ചു. ഇതൊക്കെ ഞാൻ ഓർക്കുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഓർമ്മകളുടെ പേരിൽ മാത്രമല്ല. ഇന്ന് സമാദരണീയനായ കാതോലിക്ക ബാവ സഭാധിപൻ മാത്യൂസ് തൃതീയൻ അവർകൾ ആ പാരമ്പര്യത്തിലൂടെ ഈ സഭയ്ക്ക് നേതൃത്വം നൽകുകയാണ്. മഹാനായ മുൻ അധിപൻ്റെ നിര്യാണ ശേഷം ഞാൻ പങ്കെടുക്കുന്ന ഈ സഭയുടെ ആദ്യത്തെ ചടങ്ങാണിത്. ഞാൻ ആ ഓർമ്മകളെ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ആ ധന്യജീവിതത്തെ ഇവിടെ വെച്ച് ആദരപൂർവം അഭിവാദ്യം ചെയ്യുന്നോ എൻ്റെ മനസ്സിൻ്റെ മുഴുവൻ ആദരം അർപ്പിക്കുന്നോ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാനതിവിടെ സമർപ്പിക്കുകയാണ്. സമാദരണീയനായിട്ടുള്ള മെത്രോപൊലീത്ത അവർകൾ നമ്മളെപ്പറ്റിയൊക്കെ നല്ലതും പറഞ്ഞു. സ്വാമിജിയെപ്പറ്റി പറഞ്ഞു, എന്നെപ്പറ്റി പറഞ്ഞു. വലിയ മനുഷ്യർക്കെ മറ്റുള്ളവരെ പറ്റി നല്ലത് പറയാൻ കഴിയും. എന്നെപ്പറ്റി ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ അത് എൻ്റെ ഗുണമാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. പറയുന്നവരുടെ വലിയ മനസ്സാണത്, അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഔന്നത്യമാണ്. അങ്ങനെ തന്നെ എനിക്ക് എന്നും തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ട് ആ വലിയ വാക്കുകൾ നമ്മൾ അർഹിക്കുന്നതോ അർഹിക്കാത്തതോ ആവട്ടെ, അവർ പറയുമ്പോൾ നമ്മളതിനെ ഒരു പൂത്താലത്തിലെ പൂച്ചെണ്ട് പോലെ അതിനെ സ്വീകരിച്ചു എന്ന് വന്നേക്കും. നമ്മൾ അതിന് അർഹരായാലും ഇല്ലെങ്കിലും, കാരണം അത് പറയുന്നത് വലിയ മനസ്സുകളാണ്, വലിയ മനുഷ്യരാണ്. ഈ ഒരു യുവജന സംഗമം സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ആകാംക്ഷാഭരിതരായി ഇരുന്നതും നമ്മൾ അങ്ങേയറ്റം സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നതുമായ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ഏറെ പ്രിയപ്പെട്ട ഡോക്ടർ എം പി അബ്ദുൾ സമദാനി എം പി അവർകൾ. അദ്ദേഹം അഭിസംബോധന ചെയ്യുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം ഭാഗ്യം തന്നെയാണ്. ഏകദേശം 5 പരം ഭാഷകളിൽ പ്രസംഗിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ്. രാജ്യസഭയിലും ലോക്സഭയിലും എല്ലാ വ്യത്യസ്തങ്ങളായ മേഖലകളിലും തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട അബ്ദുൾ സമദ് സമദാനി എം പി. സോഷ്യൽ മീഡിയ ഉൾപ്പെടെ നവമാധ്യമങ്ങളിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ചിന്താധാരകളും അങ്ങേയറ്റം പ്രസക്തമായ ഒരു സാഹചര്യം തന്നെയാണ്. നമ്മളെല്ലാവരും ഏറെ ആഴത്തിൽ സ്പർശിച്ചിട്ടുള്ള, അല്ലെങ്കിൽ പൊതുസമൂഹം വളരെയധികം ഏറ്റെടുത്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമായിരുന്നു. അദ്ദേഹം മാതാവിനെക്കുറിച്ച് പറയുന്ന ഒരു പ്രസംഗം, വികാരാധീനനായി തൻ്റെ അനുഭവം അദ്ദേഹം പറയുമ്പോൾ അത് ലോക ജനത തന്നെ അത് ഏറ്റെടുക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്ന സാഹചര്യം നമുക്ക് കാണുവാൻ സാധിച്ചു. അതിനകത്ത് ഏറ്റവും വലിയൊരു ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇന്നലെ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം ക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പോയപ്പോൾ അവിടെ ഉള്ള ഒരു വ്യക്തി, അദ്ദേഹം അങ്ങനെ ഒരു പൊതുവിൽ നിൽക്കുന്ന ആളോ അല്ലെങ്കിൽ അങ്ങനെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെടുന്നോ ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയില്ല. അവിടുത്തെ ഒരു സാധാരണ ജീവനക്കാരനായിട്ടുള്ള ഒരു വ്യക്തി, ഈ സാറാണ് ഈ അവിടുത്തെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളതെന്നും സാറാണ് ഇന്ന് അവിടെ താമസിക്കുന്നതെന്നും അറിഞ്ഞപ്പോൾ വെറുതെ സാറിനെ കുറിച്ച് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം അദ്ദേഹം പറഞ്ഞതാണ് സാറിൻ്റെ അമ്മയെക്കുറിച്ചുള്ള പ്രസംഗം, അത് മാതാവിനെക്കുറിച്ചുള്ള പ്രസംഗം, അത് മറക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചത്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.